ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി ട്രാവൽ വ്ളോഗാണ്. നമ്മുടെ കോതമംഗലത്തിനടുത്തുള്ള 3 ടൂറിസ്റ്റ് പ്ലേസുകൾ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ആദ്യം ഭൂതത്താൻകെട്ട് ഡാം, പിന്നെ വടാട്ടുപാറ വാട്ടർഫോൾസ്, ദെൻ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഈ 3 സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ഭൂതത്താൻകെട്ട് ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ പുതിയ പാലത്തിലൂടെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഡാം പൂർണ്ണമായിട്ട് കാണാം. പാലം കഴിഞ്ഞോ പാലത്തിന് മുന്നെയോ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പാലത്തിലൂടെ നടക്കാനും ഫോട്ടോസും വീഡിയോസ് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ദെൻ നമ്മൾ ആ പാലത്തിൻ്റെ ഒരു സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ഇറങ്ങി ഡാം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. കാരണം ഈ കാണുന്ന പ്ലേസിലേക്ക് ഇറങ്ങണമെങ്കിൽ ഡാം ഷട്ടർ ഇട്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. കാരണം ഡാം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ വെള്ളമായിരിക്കും. ഡാം അടച്ചിടുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനൊരു ഡാമിൻ്റെ വ്യൂ കാണാനായിട്ട് പറ്റാം. ഈവനിങ് ഒക്കെ ചെന്നിരുന്ന് കാറ്റ് കൊള്ളാനൊക്കെ നല്ല രസമാണ് കേട്ടോ ഇവിടെ. അതിനുശേഷം നമ്മൾ ഭൂതത്താൻകെട്ടിന് അപ്പുറം, അതായത് 8 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വടാട്ടുപാറ വാട്ടർഫോൾസിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വാട്ടർഫോൾസ് ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. മഴയുള്ള സമയത്താണ് ഇവിടെ വാട്ടർഫോൾസ് ഉണ്ടാകുന്നത്. അല്ലാത്തപ്പോൾ ഇതുപോലെ അരുവി പോലെ കുറച്ച് വെള്ളം മാത്രമാണ് ഉള്ളത്. നമുക്കറിയില്ലായിരുന്നു ഈ സമയത്ത് വെള്ളമില്ല എന്നുള്ള കേസ്. പക്ഷെ നമ്മൾ ചെന്നിരുന്നു. ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മൾ അവിടെയൊക്കെ നടന്ന് കണ്ട് കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ട വടാട്ടുപാറ വാട്ടർഫോൾസിൻ്റെ ഇപ്പോൾ ഈ ജനുവരി മാസത്തിലൊക്കെ സമയത്ത് ഇങ്ങനെയാണ്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് മഴക്കാലത്ത് മാത്രമാണ് അവിടെ കൂടുതൽ വെള്ളമുള്ളൂ, വിനോദസഞ്ചാരികൾ എത്താറുള്ളൂ എന്നാണ്. ദെൻ ഇത് നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൽ പോയതാണ്. അവിടെ നമ്മൾ വീഡിയോസ് ഒന്നും കാര്യമായിട്ട് എടുത്തില്ല. ദെൻ ഇന്നത്തെ ദിവസം നമ്മൾ അങ്ങനെ അവസാനിപ്പിച്ചു. എനിവേ ബൈ ബൈ.